കോൺഗ്രസ് അതിന്റെ പ്രവർത്തന സംസ്കാരം മാറ്റണമെന്ന് RSP നേതാവ് ഷിബു ബേബി ജോൺ പറഞ്ഞു. CPM അവരുടെ തൊഴിലാളി രാഷ്ട്രീയവും BJP ഹിന്ദുത്വ രാഷ്ട്രീയവുമാണ് പറയുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ സോഷ്യലിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കിയ കോൺഗ്രസ് ഇന്ന് ആ രാഷ്ട്രീയം പറയുന്നില്ലെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. RSP ചില നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് UDFൽ എത്തിയതെന്നും തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പുറത്ത് UDF വിടില്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. മുന്നണിയുടെ പ്രധാന കക്ഷി തിരുത്തുന്നുവെന്ന സന്ദേശമാണ് ഘടകകക്ഷികളും സാധാരണ പ്രവർത്തകരും ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷിബു ബേബി ജോണിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോൺഗ്രസ് പാർട്ടി എന്ന നിലയ്ക്ക് പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളെ കാണുന്നത്. കഴിഞ്ഞ കുറച്ചുകാലമായി പരാജയം കഴിഞ്ഞാൽ അവിടെ വിഴുപ്പലക്കലും കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്ന സാഹചര്യവുമാണ് കണ്ടിട്ടുള്ളത്. ഗൌരവം ഉൾക്കൊണ്ടു എന്ന് വേണം അനുമാനിക്കാൻ. പ്രാവർത്തികമാകുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം. ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ച ദിവസത്തെ സംഭവ വികാസങ്ങൾ ലജ്ജാകരമാണ്. അതിനുശേഷം എന്തായാലും കാര്യങ്ങൾ ഗൌരവത്തോടെ എടുത്തു എന്നത് നല്ല കാര്യം. ഗ്രൂപ്പ് യോഗം മാത്രമല്ല, വാളെടുത്തവരൊക്കെ വേട്ടക്കാരാണെന്ന നിലയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും പോകാൻ കഴിയില്ല. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറുകയാണ്. അത് ഏത് കാലത്ത് പഴയ സാഹചര്യത്തിലേക്ക് തിരിച്ചു വരുമെന്ന് സംശയത്തിലുള്ള സാഹചര്യവുമാണ്. നിരീക്ഷകർക്കറിയാം, ഒരു വ്യക്തിയെ മാറ്റുന്നത് കൊണ്ട് തീരില്ല. പ്രവർത്തന സംസ്കാരം പൂർണ്ണമായും മാറ്റണം. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അവർ പറയണം. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയം പ്രവൃത്തിയുമായി ബന്ധമില്ലെങ്കിലും അത് തൊഴിലാളി രാഷ്ട്രീയമാണ്. BJP ഹിന്ദുത്വമായിരിക്കാം. ഏറ്റവും കൂടുതൽ സോഷ്യലിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കിയ പാർട്ടി ഇന്ന് ആ രാഷ്ട്രീയം പറയുന്നില്ല. എവിടെ നിൽക്കുന്നുവെന്ന് പറയുന്നില്ല. എങ്ങനെയാണ് വോട്ടറെ ആകർഷിക്കുക? RSP ചില രാഷ്ട്രീയ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് UDFൽ എത്തിയത്. ഒരു തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പുറത്ത് അതെല്ലാം മാറുമെന്ന് അനുമാനിക്കേണ്ട. മുന്നണിയെ നയിക്കുന്ന പ്രധാന കക്ഷി തിരുത്തുന്നു എന്ന സന്ദേശമാണ് ഘടകകക്ഷികളും സാധാരണ പ്രവർത്തകരും ആഗ്രഹിക്കുന്നതെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.